ഞാൻ പറഞ്ഞു വരുന്നത് ആ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹുന്നു നബി തങ്ങളെ വല്ലാതെ സ്നേഹിച്ച് നടന്നു. അല്ലാഹുവിന്റെ ഹബീബിന്റെ നിർദ്ദേശം ഒരിക്കൽ പോലും ജീവിതത്തിൽ നിന്ന് വിട്ടില്ല. നബി തങ്ങൾ ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, അനസേ ചില കാര്യങ്ങൾ നിന്നോട് ഞാൻ നിർദ്ദേശിക്കുകയാണ്, ജീവിതത്തിൽ അത് കൊണ്ടു നടന്നാൽ തകുൻ മിൻ റുഫഖായി യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ നിനക്കെന്റെ കൂട്ടുകാരിൽ പെടാം. ഒന്നാമതായി കൊടുക്കുന്ന വസീയത്ത് യാ അനസു അസ്ബിഖിൽ വുളൂ യസീദു ഫീ ഉംദികാ, അനസേ വുളൂ പൂർണ്ണമായി എടുക്കണേ, എന്നാൽ ആയുസ്സിൽ വർദ്ധനവ് കിട്ടും. അങ്ങനെ പറഞ്ഞാൽ അല്പം എല്ലാവരും ചെയ്യാൻ മതി, ആയുസ് വർദ്ധിച്ചിട്ടല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ് എത്ര കാലമാണ് അനസ് റളിയല്ലാഹുവിന് ജീവിച്ചത്, അതും ഒരു പ്രയാസമില്ലാതെ നല്ല സന്തോഷത്തിൽ, നല്ല ആരോഗ്യത്തിൽ, നല്ല സന്തോഷത്തിൽ. ഇസ്ബാഗുൽ വുളു, വുളു പൂർണ്ണമാക്കിയെടുക്കാൻ. വുളുവിൽ നിങ്ങൾ നോക്ക്, തുടക്കത്തിലും മുടക്കത്തിലുമാണ് കാര്യമായിട്ട് ദിക്റുള്ളത്. മറ്റു അവയവങ്ങൾക്കും ദിക്റ് ചില മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും തുടക്കത്തിലും അവസാനത്തിലുള്ള ദിക്റിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല, ആർക്കും സംശയമില്ല. എല്ലാ പള്ളിക്കും ഉൾപ്പെട്ടല്ലോ, മുമ്പല്ലേ എല്ലാ പള്ളി, ഇപ്പൊ എല്ലാ പള്ളിയിലുണ്ട്. മുമ്പ് ദിക്റൊക്കെ പേടിയാണ് ചില ആൾക്കാർക്ക്, ഇപ്പോൾ ഒന്നും പേടിയില്ല, ധൈര്യം എല്ലാവരും ചെല്ലുന്നുണ്ട്, എല്ലാം ചൊല്ലിക്കോട്ടെ, നമുക്കതിൽ മുടക്കൊന്നുമില്ല. മുമ്പ് നിങ്ങൾ കണ്ടിരുന്ന ഏതെങ്കിലും ആ പള്ളിക്കുള്ള സുബാനുള്ള ചാർട്ടൊക്കെ, ഇപ്പൊ എല്ലാ പള്ളിയിലും, എല്ലാ പള്ളിയിലും ഉണ്ട് ചാർട്ട്. ദ്വാരക്കാ മറക്കത്ത് എന്നുള്ള വസീയത്തുണ്ട് ലാസ്റ്റ്, ആർക്കാ തീർക്കേണ്ടി എന്നറിയില്ല, മറക്കത്ത് എന്നുള്ളതുണ്ട്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, എന്താണ് ആ കൊടുത്ത വസീയത്ത് എന്നറിയോ നിങ്ങള്? പൂർണ്ണമായി എടുക്കണം. തുടക്കത്തിൽ ബിസ്മി അഴുത് മൂന്ന്, ബിസ്മി മൂന്ന്, ശേഷമുള്ള ദിക്ർ മൂന്നട്ടം ചൊല്ലുക. അങ്ങനെ ഒരു ഉലു, നമ്മൾ അങ്ങനത്തെ ഒരു ഉലു ഒന്ന് കാണാൻ എവിടെയെങ്കിലൊക്കെ തെരഞ്ഞു നടന്നാൽ ചിലപ്പം പതിനായിരത്തിൽ ഒന്നൊക്കെ ഉണ്ടാവും, അത്രയും ഉണ്ടാവുള്ളൂ, അത്രയും. ഒരു 200 ആള് ഉലു കൊടുക്കുന്നിടത്ത് ഞാൻ അങ്ങനെ നോക്കിയെന്നു, അവരെങ്ങനെ വാച്ച് ചെയ്തെന്നല്ല, ഞാൻ വേറൊരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ നോട്ട് അങ്ങോട്ടാക്കി നോക്കിയെന്നതാ. ഞാൻ അവരെങ്ങനെ നോക്കിയെന്നാല് ഇയാൾ ആരാധന ഏൽപ്പിച്ചു എന്നൊരു പക്ഷെ ചോദിച്ചാൽ ഞാൻ വടിയായില്ലേ, ഞാൻ അത് നോക്കിയെന്നല്ല, ഞാൻ അങ്ങനെ നോക്കി എത്ര ആള് ഈ ദിക്റ് ചൊല്ലും, ഒറ്റ ആളുമില്ല. 200 ആള് ഉദു കൊടുത്ത ഒരു പള്ളി നിസ്കരിക്കാൻ കയറിയില്ല, ഔദും ബിസ്മിയും ശേഷമുള്ള ദിക്റും ചൊല്ല, ഒറ്റ ഫുലാനുമില്ല. അത്രത്തോളം സുന്നത്തിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു പോയി. നമുക്കെവിടെ ഹുബ്ബ്? അനസ് റളിയല്ലാഹുവിന് കൊടുക്കുന്ന വസീയത്ത് നോക്ക് നിങ്ങൾ, ഉദു പൂർണ്ണമായി എടുക്കണം, ആയുസ് വർദ്ധിച്ചു കിട്ടും. ഉദു കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് കൈയും കണ്ണും മേൽപോട്ടുയർത്തി ഖൽബ് നല്ല ഉണർവുണ്ടാക്കി ചൊല്ലേണ്ട മഹത്തായ ദിക്റില്ലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ തൊട്ട് തുടങ്ങുന്ന ദിക്ർ, സ്വലാത്തിൽ അവസാനിക്കുന്ന ദിക്ർ മൂന്ന് വട്ടം ചൊല്ലണം, അതതിന്റെ പൂർണതയിൽ പെട്ടതാണ്. ഉളു എടുത്ത വെള്ളത്തിൽ നിന്നൊരു തുള്ളി കുടിക്കുന്നത്, അതിൽ ശിഫയുണ്ടല്ലോ, ആർക്കാപ്പൊ ശിഫ വേണ്ട, എല്ലാവരുടെ കയ്യിലും പൈസ അല്ലേ, വളവിന് വളവിന് ഹോസ്പിറ്റലുണ്ട്, പിന്നെന്താ പ്രശ്നം, ആർക്ക ശിഫ വേണ്ടത്? ഫത്തുഹുൽമീൽ പറഞ്ഞില്ലേ, ഉളു എടുത്ത വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കണം, ലി ഖബരിൻ ഫീഹി ഇന്ന ഫീഹി ശിഫ, അതിൽ ശിഫയുണ്ട് എന്ന ഹദീസിന് വേണ്ടി. ആരാ കുടിക്കല്? പഴയ കാലത്തൊക്കെ നോക്ക് നിങ്ങൾ, നമ്മളെ നാട്ടിൽ ചെറിയ ഉപകരണം കൊണ്ട് ഉളു ഉണ്ടാക്കുന്ന പഴയ കാലത്ത് ഉമ്മാവ് ഉപ്പാപ്പമാരൊക്കെ കൈ ഇങ്ങനെ വടിച്ചിട്ട് വെള്ളം കുടിക്കുവര് നമ്മൾ നേരൊക്കെ കാണണല്ലേ, രണ്ട് കൈയും ഇങ്ങനെ വടിച്ചിട്ട് വെള്ളം കുടിക്കും. ഏയ് മോശമായിപ്പോയി നമ്മൾ എത്തില്ലേ, നമ്മളാണ് പരിഷ്കാരികൾ എന്നാ, അപ്പരിഷ്കാരം മാറ്റണോ? കാമിലായ ഉളു കൊടുക്കണം, അല്ലാഹു തോഫീക്ക് നൽകട്ടെ. തണുപ്പ് വന്നാലും, നിങ്ങൾക്ക് തണുപ്പ് വന്നുണ്ടോ പടച്ചോനെ? അപ്പൊ നിങ്ങളൊക്കെ എന്റെ നാട്ടിൽ കൊണ്ടുപോണം മകരമാസത്തില്, കൂടല്ലൂർ അവിടെ കൊണ്ടുവരുത്തിട്ട് നല്ലൊരു വേദം, എന്നാ വേഗം ഫലിക്കുക വേദമൊക്കെ. കാരണം നിങ്ങൾ ഇങ്ങനെ അളകുന്ന എല്ലാരും കൈയും കാലൊക്കെ നല്ല ആക്ഷൻ ഉണ്ടാവും, അവർ എക്സസൈസ് ആവും. ചില ആൾക്കാർ ചുണ്ടും വറക്കും, ചില ആൾക്കാർ പല്ലും ഇങ്ങനെ കിട്ടുകിട്ടു കയറി വറക്കും, ചുണ്ടും പൊട്ടും കാലും പൊട്ടും ഒക്കെ പൊട്ടും. അങ്ങനെ മകരമാസത്തിലെ തണുപ്പ് അങ്ങനെയല്ലേ, അവിടെയൊക്കെ പേരും തണുപ്പാണ്. പൊതച്ചാലും ചിലപ്പോൾ ആൾക്കാർക്ക് പൊതിച്ചിട്ടില്ലെന്നേ തോന്നുള്ളൂ, മൂന്ന് പൊതുപ്പൊക്കെ പൊതിച്ചാലും ഒറ്റ പൊതുപ്പായില്ല എന്ന് തോന്നും, അത്രയും നല്ല തണുപ്പാണ്. ഇവിടെ ഇപ്പൊ തണുപ്പൊന്നുമില്ല, അവിടെ ഒരു കുളിരിന്റെ തണുപ്പാണ്. അല്ലാഹു സന്തോഷം നൽകട്ടെ സഹോദരങ്ങളെ. തണുപ്പ് കാലമാണെങ്കിലും ഉളു ഒന്നിൽ ചുരുക്കാതെ മൂന്ന് വട്ടം തന്നെ കഴുകുക, മൂന്ന് വട്ടം തന്നെ തടവുക, തടവൽ പൂർണ്ണമായി തടവാൻ ശ്രമിക്കുക, കടിവിന്റെ പരമാവധി കൈയൊക്കെ കയറ്റിക്കേകുക, മുഖവും കാലൊക്കെ കയറ്റിക്കേകുക, ഇതൊക്കെ ഇസ്ബാഗുൽ വുളൂഇന്റെ ഭാഗമാണ്.
തേച്ച് കൈകൾ നിർബന്ധമാണെന്ന പക്ഷം അപ്പുറത്തുള്ളത് കൊണ്ട് തേച്ച് കൈകാൻ വല്ലാതെ ശ്രദ്ധിക്കുക. അതേ ദൽക്ക് സൂക്ഷിച്ചു കഴുകേണ്ട ഭാഗങ്ങളൊക്കെ സൂക്ഷിച്ചു കഴുകുക. ഇങ്ങനെയുള്ള ഇസ്ബാഹുൽ ഉളു കൊണ്ട് ഉളു പൂർണ്ണമായി എടുക്കുന്നുണ്ടോ, ആയുസിൽ വർദ്ധനവ് കിട്ടും മനസ്സേ. ഒരുപാട് കാലം മനസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടുണ്ട്. സ്വഹാബിമാരിൽ അവസാനം വഫാത്തായി എന്ന പട്ടികയിൽ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരും ഉണ്ട്. സഹോദരങ്ങളെ, നൂറിലധികം വർഷം ജീവിക്കാനൊക്കെ വലിയ തൗഫീഖ് ലഭിക്കുന്നതിന്റെ ഒരു ഭാഗമല്ലേ? അത്രയും കൊല്ലം നന്മകളുമായി സംബന്ധിക്കാൻ, നബിതങ്ങളെ പേരിൽ സ്വലാത്തു ചൊല്ലാൻ, മദീനയുടെ സദസ്സിൽ കൂടാൻ ചെറിയ ഭാഗ്യമാണോ അത്? അവിടുത്തെ സുന്നത്തുകളെ പുനരുജ്ജീവിപ്പിക്കാൻ വലിയ സന്തോഷമല്ലേ?